പ്രതിപക്ഷം ഇന്ന് തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ കഴിഞ്ഞ കുറച്ച് ദിവസമായി പ്രതിപക്ഷം കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന നുണക്കോട്ടകളെല്ലാം നിയമസഭയുടെ തലത്തിൽ ഫ്ലോറിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, ആ നുണകൾ കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പ്രതിപക്ഷം ഭീരുക്കളെപ്പോലെ സഭയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതോടുകൂടി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ പ്രതിപക്ഷം പൂർണ്ണമായി തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു. ഈ സർക്കാരിന്റെ ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. ഇവിടെ ശ്രീ പി രാജീവ് പറഞ്ഞല്ലോ, അവരൊട്ടും പ്രതീക്ഷിച്ചതല്ല. അവർ പ്രതീക്ഷിച്ചത് ഈ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ ഒരിക്കലും ഗവൺമെന്റ് തയ്യാറാവില്ല എന്നതാണ്, മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാം എന്നാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് സാധാരണത്തേതുപോലെ ചർച്ച ചെയ്യാമെന്ന് മാത്രമല്ല, സാധാരണ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ സഭ ഒരു മണിക്കാണ് എടുക്കുക. മുഖ്യമന്ത്രി പറഞ്ഞു അടിയന്തരമായി ചർച്ച ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ആ വാചകത്തിൽ തന്നെ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ 12 മണിക്ക് നിശ്ചയിച്ചു. ഇവിടെ പറഞ്ഞതുപോലെ അതിനു മുമ്പും നിശബ്ദനായിരുന്ന പ്രതിപക്ഷ നേതാവ്, ഇപ്പൊ കഴിഞ്ഞ സഭയിൽ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം സഭ വിട്ടുപോയ സമയത്ത് ഞാൻ നടത്തിയ ചില പരാമർശങ്ങൾക്കെതിരെ തിരിച്ചു വന്ന ഉടനെ പ്രതിപക്ഷ നേതാവ് അവസരം ചോദിച്ചു. ഇന്ന് തിരിച്ചു വന്നിട്ട് പ്രതിപക്ഷ നേതാവ് സ്വസ്ഥമായി സീറ്റിലിരിക്കുകയായിരുന്നു. ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. അതിനിടയിൽ ഞാൻ അദ്ദേഹത്തിന് മറ്റൊരു കാര്യം സംബന്ധിച്ചൊരു കുറിപ്പ് കൊടുക്കുന്നുണ്ട്, അത് അദ്ദേഹം വായിക്കുന്നുണ്ട്. അപ്പോ ആ സമയത്തൊക്കെ അദ്ദേഹം ശാന്തനായിട്ടും സ്വസ്ഥനായിട്ടും ഇരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇത് ചർച്ചയ്ക്കെടുക്കാമെന്ന് പറഞ്ഞതോടുകൂടി പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസം മുഴുവൻ ചോർന്ന് പരിഭ്രാന്തിയിലായി. അപ്പോഴാണ് ഈ ഉപായവുമായി, എങ്ങനെയും ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ഉപായവുമായി പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റത്. ഇനി പ്രതിപക്ഷ നേതാവിന് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ? പ്രതിപക്ഷാംഗങ്ങൾക്ക് അവസരമുണ്ടല്ലോ ചർച്ചയിൽ, പ്രതിപക്ഷ നേതാവിന് അവസരമുണ്ടല്ലോ, അവിടെ പറയാമായിരുന്നല്ലോ. അപ്പൊ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്, അതിനാണ് മുഖ്യമന്ത്രിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചത്, സ്പീക്കറെ വീണ്ടും അധിക്ഷേപിച്ചു. ആദ്യത്തെ അധിക്ഷേപം അപ്പോഴത്തെ സാഹചര്യത്തിലാണെന്ന് വെക്കാം, രണ്ടാമത് വന്നിട്ട് വീണ്ടും അധിക്ഷേപിച്ചത് എന്തിനാണ്? എങ്ങനെയും പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്ന് കൈ ചൂണ്ടി സ്പീക്കറെ വിളിക്കുന്നത് ഇന്ന് വരെ കേരള നിയമസഭാ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? നിയമസഭയിൽ പലതും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എന്ന് ഏതെങ്കിലും ഒരംഗം കൈ ചൂണ്ടിയിട്ടാണ് പറഞ്ഞത് സ്പീക്കറോട്. എപ്പോഴെങ്കിലും ഉണ്ടായിട്ട്? രണ്ടാമത്തെ തവണ. ആദ്യത്തെ തവണയല്ല ഞാൻ പറഞ്ഞത്, രണ്ടാമത്തെ തവണ. അങ്ങ് എന്നതല്ലേ പാർലമെന്ററി മര്യാദ അഭിസംബോധനയേണ്ടത്? അപ്പോ അതോടുകൂടി പ്രതിപക്ഷ നേതാവിന് പക്വതയില്ല എന്നാണ് ഞാൻ നടത്തിയ വിമർശനം. അത് ശരിയാണെന്നല്ലേ തെളിയിച്ചത്? പക്വതയുള്ള ഒരു പ്രതിപക്ഷ നേതാവ് സ്പീക്കറെ നിങ്ങൾ എന്ന് വിളിക്കൂ, അതും വിരൽ ചൂണ്ടിയിട്ട്. അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് അത് വിളിച്ചത്? അത് വിളിച്ചത് എങ്ങനെയും സഭ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത അന്തരീക്ഷം ഉണ്ടാവണം, അതാണ് ഉദ്ദേശമെന്ന് മനസ്സിലാക്കിയപ്പോ പാർലമെന്ററി കാര്യമന്ത്രി എന്ന നിലയിൽ ഞാൻ ഇടപെട്ടുകൊണ്ട് തന്നെ പറഞ്ഞു, സഭ തടസ്സപ്പെടുത്തി ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കമാണ് പ്രതിപക്ഷം നടത്തുന്നത്, അതുകൊണ്ട് അതിനെ അനുവദിക്കരുത് എന്ന് ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഞാൻ പറയുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ അംഗങ്ങളോടെല്ലാം പറഞ്ഞു ആ പ്രകോപനത്തിൽ വീഴരുത്, ചർച്ച നടത്താതിരിക്കാൻ രക്ഷപ്പെടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്, അതുകൊണ്ട് വെല്ലിലേക്ക് ഇറങ്ങാമെന്ന് അവരെയെല്ലാം ഞങ്ങൾ പിന്തിരിപ്പിച്ചു. അപ്പോ എങ്ങാനും ചർച്ച ചെയ്യേണ്ടി വരുമോ എന്ന് അവസാനം വീണ്ടും ആശങ്ക വന്നപ്പോഴാണ് ഒരു പ്രകോപനവുമില്ലാതെ, എന്ത് പ്രകോപനത്തിന്റെ പേരിലാണ് മാത്യു കുഴൽനാടനും അൻവർ സാദത്തും സ്പീക്കറുടെ ഡയസിലേക്ക് അരച്ചു കയറിയത്, വാച്ചൻവാടുമായിട്ട് ഉന്തും തള്ളും ഉണ്ടാക്കിയത്? എന്തിനായിരുന്നു? എങ്ങനെയും സഭ തടസ്സപ്പെടുത്താൻ വേണ്ടി, എങ്ങനെയും ഈ ചർച്ചയിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ അഭ്യാസം മുഴുവൻ നടത്തിയിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവിന് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഇന്ന് തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോ ഇത് കേരളത്തിൽ പ്രതിപക്ഷത്തിന്റെ
രാഷ്ട്രീയമായ പരാജയവുമാണ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയം. നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം ആദ്യത്തെ മണിക്കൂറിൽ കൈവരിച്ചിരിക്കുക. ഇതോടുകൂടി ഇതുവരെ കേരളത്തിൽ പ്രതിപക്ഷം പലരുടെയും സഹായത്തോടെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ള എല്ലാ നുണകളും തകർന്നടിഞ്ഞ് ചാരമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നൊരു ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് പ്രതിപക്ഷം രക്ഷപ്പെടുമെന്ന് കരുതണ്ട. നിയമസഭയെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാതെ ഓടി രക്ഷപ്പെട്ടാൽ ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങുക, ജനങ്ങളുടെ മുമ്പിൽ പ്രതിപക്ഷത്തിന് സമാധാനം പറയേണ്ടി വരും, ജനങ്ങളുടെ മുമ്പിലും അവർക്ക് ഓടി രക്ഷപ്പെടേണ്ടി വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി ബഹുമാനപ്പെട്ട മന്ത്രി പറയും.